It's me Anjo. It's me Cinda. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവാണ്. റൈഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. കാരണം ഞങ്ങൾ ലേറ്റ് ആയിട്ട് ഇറങ്ങുന്നത്. പ്ലാൻ ചെയ്തിട്ടൊന്നും പോകുന്നതല്ല. അപ്പോൾ അത് കാരണം ലേറ്റായി. അതിരപ്പള്ളിയിലേക്ക് പോകാന്നാണ് വിചാരിക്കണം. അവിടെ 5 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ അതിരപ്പള്ളി കാണാൻ പറ്റുമോ ഇല്ലേന്ന് അറിയില്ല. എന്നാലും വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ജസ്റ്റ് ഒരു റൈഡ് പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചെറിയൊരു ബുള്ളറ്റൊക്കെ സംഘടിപ്പിച്ച് പോവാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിൽ കാണാം ബാക്കി. മണ്ണുത്തിയിൽ നിന്ന് ഞങ്ങൾ നേരെ NH കയറാണ്. കുറച്ച് ദൂരം നമ്മൾ ഈ NH അങ്ങ് പോകണം. കുറച്ചധികം ദൂരം. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് മലക്കപ്പാറ അതിരപ്പള്ളി റൂട്ടിലേക്ക് നമ്മൾ കടക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാം അതിരപ്പള്ളി അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. തൃശ്ശൂരിലെ ഒരു മെയിൻ അട്രാക്ഷനാണ് അതിരപ്പള്ളി എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ സമയം അത്യാവശ്യം ലേറ്റായി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 മണിക്ക് അവിടെ അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പാലേക്കര ടോളാണ്. ഇവിടെ എപ്പോഴും ക്യൂ ഉണ്ടാവും. അപ്പോൾ അതും കടന്ന് ഞങ്ങൾ പോകും. ഈ സമയത്ത് ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് വെയിലാണ്. അപ്പോൾ നമ്മൾ ബോർഡ് കണ്ടു. നമ്മുടെ ഒരു കവാടം പോലെ അതിരപ്പള്ളി മലക്കപ്പാറ എന്നുള്ള ആ ഒരു ഏരോ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് തിരിയേണ്ടത്. നേരെ പോയിട്ട് നമുക്ക് പോവാം കേട്ടോ, 2 വഴിയിലൂടെ പോവാം. പക്ഷേ ഇതാണ് കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ ഞങ്ങൾ ആ വഴിയിലോട്ട് പോവാണ്. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ച്. അപ്പോൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. മലക്കപ്പാറ, വാഴച്ചാൽ, അതിരപ്പള്ളി, തുമ്പൂർമൂഴി, ഈ 4 സ്ഥലങ്ങളും അടിപൊളി സ്ഥലങ്ങളാണ്. ഇത് കൂടാതെ ചാർപ്പ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഇപ്പോൾ മഴ അല്ലാത്ത കാരണം വെള്ളം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അതിരപ്പള്ളിക്ക് 32.5 കിലോമീറ്ററാണ് ഉള്ളത്. വാഴച്ചാലും അത് കുറച്ച് ദൂരം കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ വാഴച്ചാലും എത്തും. മലക്കപ്പാറ വരെ എത്താൻ എന്തായാലും ഈ ഒരു ടൈം കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ച് ഞങ്ങളുടെ യാത്ര അവസാനിപ്പിക്കും. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ NH ന്ന് നമ്മൾ തിരിഞ്ഞു. കുറച്ച് മരങ്ങളൊക്കെയുള്ള ഇതൊരു നേഴ്സറിയാണ് കേട്ടോ. മരങ്ങളൊക്കെയുള്ള സ്ഥലത്തേക്ക് നമ്മൾ പതുക്കെ കടന്നു. ഇതിലും അടിപൊളിയാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാടാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോവുക. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം. ചാലക്കുടി ഗവൺമെൻറ് കോളേജാണിത്. അപ്പോൾ ആ കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ എലിഞ്ഞിപ്പുറ പള്ളിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. പള്ളിയുടെ അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ഉള്ളിലോട്ടൊന്നും കയറിയില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ തന്നെയാണ് പോവുക. വഴി അങ്ങനെയാണ്. ഇവിടെ 2 വഴി കാണാം. ഇതിൽ ഞങ്ങൾ വന്ന വഴി ആ സീബ്ര ലൈൻ കാണുന്ന വഴിയാണ്. അതല്ലാതെ ചാലക്കുടി സെൻറ്ററിൽ നിന്ന് വരാണെങ്കിൽ അപ്പുറത്തെ വഴിക്ക് നമ്മൾ ഈ സെയിം റൂട്ടിൽ വന്ന് കയറും. ഞങ്ങൾ ചാലക്കുടി എത്തുന്നതിന് മുന്നേ ഞങ്ങൾ ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകുന്നത്. രണ്ടും നല്ല വഴിയൊക്കെ തന്നെയാണ്. നമ്മുടെ റൂട്ടിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ CSR ആശ്രമമാണ്, നമ്മുടെ അച്ഛന്മാരുടെ ആശ്രമമാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് അന്ന് പ്രളയം വന്നപ്പോൾ ഭയങ്കരമായിട്ട് മുങ്ങിപ്പോയതാണ് ആ ഒരു കോമ്പൗണ്ടൊക്കെ. അവിടെ പുഴയുണ്ട്, CSRൻ്റെ അവിടെ പുഴയുണ്ട്. നല്ല രസമാണ് ആ പുഴ. ഇപ്പോൾ നമുക്കതൊന്നും കവർ ചെയ്യാനുള്ള സമയമില്ല. മുൻപ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിരപ്പള്ളിക്കാണ്. അപ്പോൾ നമ്മൾ വഴിയിൽ നിന്ന് പെട്രോൾ അടിച്ചു വീണ്ടും നമ്മൾ യാത്ര തുടരാണ്. അപ്പോൾ നമ്മൾ ഡ്രീം വേൾഡിൻ്റെ ഫ്രണ്ടിലെത്തി. അതിരപ്പള്ളി പോകുന്ന വഴിയിൽ തന്നെ സൗണ്ട് കുറച്ച് കുറവാട്ടോ, ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഡ്രീം വേൾഡിൻ്റെ ഫ്രണ്ടിലെത്തി നമ്മൾ. ഇപ്പോൾ ഡ്രീം വേൾഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇനി കുറച്ച് പോകണം അതിരപ്പള്ളിക്ക്. അപ്പോൾ 1 ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതൊക്കെ എൻജോയ് ചെയ്യാം. വന്ന് അതിരപ്പള്ളി കാണാം, ഡ്രീം വേൾഡിൽ പോവാം. ഇനി ഒരു വാട്ടർ തീം പാർക്ക് കൂടി ഉണ്ട്. അത് കുറച്ചുകൂടി ഫ്രണ്ടിൽ പോയിട്ടാണ് തോന്നുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോൾ അതുകൂടി കാണിച്ചു തരാം. റോട്ടിലൊക്കെ ഇങ്ങനെ ഉണങ്ങിയ ഇലകൾ കൊഴിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട്.
നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ ഇലകൾ വീണതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകാൻ നല്ല രസമുണ്ട്. പക്ഷേ കണ്ണിൽ കരട് പോവും. നമ്മൾ ഹെൽമെറ്റ് വെച്ച കാരണം കുഴപ്പമില്ല. ഇവിടെ മുന്നറിയിപ്പ് ബോർഡുണ്ട്. കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ്. വൈൽഡ് ആനിമൽസ് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണെന്ന് ഇവിടെ മുന്നറിയിപ്പ് ബോർഡുണ്ട്. ഇപ്പോൾ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഇരുട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴിയിലൂടെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. സ്പീഡ് കുറച്ച് പോകണം. പോകുന്ന വഴി നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ. അപ്പോൾ സിൽവർ സ്റ്റോമാണ് ഇവിടെ. ഇതിൻ്റെ പാർക്കിങ്ങിൻ്റെ സ്ഥലത്തിൻ്റെ മതിലാണ് കേട്ടോ. മതിലല്ല, ആ ഒരു ഭാഗം. ഡ്രീം വേൾഡ്, സിൽവർ സ്റ്റോം, അങ്ങനെ വാട്ടർ പാർക്കുകളും ഉണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് കോട്ടേജ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഇവിടെ റിസോർട്ട്. ഇതാണ് സിൽവർ സ്റ്റോം. കാണാൻ പറ്റും. സിൽവർ സ്റ്റോം, സ്നോ സ്റ്റോം. പിന്നെ നമ്മൾ വൈൽഡ് ആനിമൽസ് ക്രോസിംഗ് സോണിലേക്ക് എത്തിയിട്ടുണ്ട്. മുന്നറിയിപ്പ് ബോർഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. കണ്ണങ്കുഴി പാലാണ് കേട്ടോ. കണ്ണങ്കുഴി പാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഇപ്പോൾ. ആതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ടൂറിസ്റ്റ് ബസ്സുകൾ ഒരുപാട് കാണാം. പ്രൈവറ്റ് ബസ്സുകളുണ്ട്. വണ്ടികളിങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ചെക്കിംഗ് സ്റ്റേഷനാണ് ഇവിടെ. ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. വെൽക്കം ടു അതിരപ്പള്ളി വാട്ടർഫോൾസ്. ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്ന, പർച്ചേസിങ്ങിനൊക്കെ പറ്റുന്ന ഒരുപാട് കടകൾ. ഇവിടെ നല്ല തിരക്കുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മളെത്തി. നമ്മളിവിടെ പാർക്ക് ചെയ്തു. ഇവിടെയാണ് പാർക്കിംഗ് വരുന്നത്. എൻട്രൻസിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. കൂടുതലും ടോയ്സ് ഒക്കെയാണ് കണ്ടത്. പിന്നെ ഈ മാങ്ങ, പൈനാപ്പിൾ അതൊക്കെ ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്ന അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാണ്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ഇതാണ്. ഇതിൻ്റെ മെയിൻ കവാടം. അതിരപ്പള്ളി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലാണ്. ഇവിടെ കുറച്ച് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കൗണ്ടറിൽ, വാഴച്ചാൽ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്താൽ പിന്നെ വീണ്ടും ഇവിടെ ടിക്കറ്റ് എടുക്കണ്ട. പിന്നെ ഓരോരുത്തർക്കുമുള്ള റേറ്റുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ, കുട്ടികൾ, അതുപോലെ മുതിർന്നവർ, അങ്ങനെയുള്ളവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻജോയ്ഡ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനിതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കായിരുന്നു. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മുടെ റൂട്ടിലേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഇതിലൂടെയാണ് നമ്മൾ കടക്കേണ്ടത്. അപ്പോൾ നമുക്ക് പോവാം. നമ്മൾ അകത്തോട്ട് കടന്നു. അപ്പോൾ കുറച്ച് ദൂരം നമ്മൾ പോകണം തോന്നുന്നു. കുറച്ച് വഴിയുണ്ട്. ഒത്തിരി നടക്കാനുണ്ട്. ഈ കയറ്റം കയറി നമ്മൾ അങ്ങ് പോകണം. അപ്പോൾ നമ്മൾ നടക്കാണ്. ടിക്കറ്റ് കൗണ്ടറൊക്കെ കഴിഞ്ഞ് ടിക്കറ്റിനൊരു ഓട്ടയൊക്കെ അടിച്ചു തന്നുണ്ട്. 2 പേർക്ക് 50 രൂപ. സോറി. അപ്പോൾ 2 പേർക്ക് 50 രൂപ, കുട്ടികൾക്ക് 10 രൂപയാണുള്ളത്.
അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്, നല്ല കല്ല് തിരിച്ച പാതയൊക്കെയാണ്. പിന്നെ നടുവിൽ ഇങ്ങനെ ഒരു റോഡ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ വീൽ ചെയറൊക്കെ സ്ട്രക്ചറൊക്കെ കൊണ്ടുപോകാനുള്ള കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ്. നല്ല സെറ്റപ്പാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ കയറി വരുന്നുണ്ട് കേട്ടോ. കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്, ഇറങ്ങുന്ന പോലെയല്ല. എല്ലാവരും കിതച്ച വരുന്നത്. കുറച്ച് കുത്തനെയുള്ള കയറ്റാണ് അവിടെ നിന്ന് വരുമ്പോൾ കേട്ടോ. ഇപ്പം നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ നല്ല അതെ, വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ക്യാൻറ്റീനിലേക്കുള്ള വഴിയാണ്. ഇവിടെ ഒരു കുഞ്ഞു ക്യാൻറ്റീൻ ഉണ്ട്. ക്യാൻറ്റീനിലേക്കുള്ള വഴിയാണ് ഈ ഷോർട്ട് കട്ട്. അതിലൂടെ നമുക്ക് അപ്പുറത്തോട്ട് കിടക്കാം. വളഞ്ഞു വരണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിവിടെ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. കുറച്ചും കൂടി നടക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ബ്രൂ കോഫി കുടിച്ചു, ടയർഡായി. സ്റ്റീൽ ഗ്ലാസ്സിലാണ് നമുക്ക് കോഫി കിട്ടി കേട്ടോ. എനിക്ക് തോന്നണേ ഇവിടെ ഡിസ്പോസിബിൾ ഗ്ലാസ് എല്ലാവരും വലിച്ചെറിയുമെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു സ്റ്റീൽ ഗ്ലാസ്സിൽ കൊടുക്കുന്നത്. സ്റ്റീൽ ഗ്ലാസ് ആയ കാരണം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് പേര് യൂസ് ചെയ്യണതല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതുകൊണ്ടായിരിക്കുള്ളൂ അങ്ങനെ. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഫോറസ്റ്റിൻ്റെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇത് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും റെസ്റ്റ് ചെയ്യാണ് മുകളിൽ. ചിലർ താഴ്ന്ന് കുളിച്ച് കയറിയൊക്കെ വന്ന ആൾക്കാരുണ്ട്. ഇതുപോലത്തെ ചെറിയ ചെറിയ കൂടാരത്തിൽ വെയിറ്റ് ചെയ്ത് ചായയും വെള്ളമൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ കിടന്നുറങ്ങുന്നവരുണ്ട് ക്ഷീണിച്ച്. എന്തായാലും നമുക്കിനി കുറച്ച് ദൂരം കൂടി താഴേക്ക് പോകാനുണ്ട്. പിന്നെ അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ചെരിഞ്ഞ പാറയാണ് അങ്ങോട്ടേക്ക് പോണത്. ഇത് വാട്ടർഫോളിൻ്റെ മുകൾ വശമാണ് കേട്ടോ. താഴോട്ട് 5 മണിക്ക് ശേഷം നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അടിപൊളി വ്യൂ ആണ്, നല്ല രസമുണ്ട്. നമ്മൾ അറ്റത്തോട്ട് വരെ ഇറങ്ങണം എന്നാണ് വിചാരിച്ചേക്കണേ. പക്ഷേ മഴയുള്ള ടൈമിൽ വന്നാൽ പറയണ്ടല്ലോ, അപ്പോഴാണ് അതിരപ്പള്ളി കാണേണ്ടത്. അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി പോണട്ടോ. ഞങ്ങള് പതുക്കെ നോക്കി ഇറങ്ങാനുള്ള പരിപാടി. അതെ, അത് കാരണം വീഡിയോ എടുക്കുന്നില്ല. പിടിച്ചിറങ്ങാനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു കമ്പൊക്കെ. ചെരിവാണ്, അപ്പം നമ്മൾ നോക്കി ഇറങ്ങണം. പ്രത്യേകിച്ച് പ്രായമായവരൊക്കെ തെന്നാൻ ചാൻസ് ഉണ്ട്. മഴ സമയത്ത് വഴുക്കലായിരിക്കും. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതിപ്പോ സൺഡേ ആണ്, അപ്പം അത് കാരണം പറയണ്ടല്ലോ, നല്ല തിരക്കുണ്ട്. ആൾക്കാരൊക്കെ അത്യാവശ്യം എല്ലാവരും സൈഡുകളിൽ നിന്ന് ഫുള്ള് കുളിയും ബഹളൊക്കെയാണ്. നല്ല രസമായി. മഴക്കാലത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റില്ല. നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പാറയാണല്ലോ, അപ്പം ഇത്തിരി ഡേഞ്ചറാണ്. ഇപ്പോൾ പ്രശ്നമില്ല. ഇപ്പോൾ വെള്ളം കുറവായ കാരണം ഇപ്പോൾ ഈ പാറകളുടെ ഇടയിൽ കൂടെ നടന്ന് വെള്ളത്തിലേക്ക് കളിച്ച് നടക്കാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഇതാ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു കഴിഞ്ഞാൽ അതെ ഒരുപാട് കുട്ടികളൊക്കെ വന്ന് ടൂർ വന്നിട്ടുണ്ട്. ഇത് ഈ കൂടാരം നിങ്ങൾ പല വീഡിയോസുകളിലും കണ്ടിട്ടുണ്ടാവും. ഈ കൂടാരത്തിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ഒലിച്ച് പോകുന്നത്. ഇതുവരെ പ്രളയത്തിന്റെ സമയത്തും ഒരു കുലുക്കവും തട്ടാണ്ട് നിന്നിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു കൂടാരം. ആ ഒരു കൂടാരം അനക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടാവും. കേട്ടോ, ഇവിടെയൊക്കെ കമ്പ് ഒക്കെ വെച്ച് അടച്ചേക്കാണ് ചാടാതിരിക്കാൻ. വെള്ളം ഫുള്ള് മഴക്കാലത്ത് ഇവിടെ വെള്ളം ഫുള്ള് കവറാവും. അത്രയും ഫോഴ്സിലാണ് വെള്ളം വരാൻ. എന്നിട്ടും അതിനൊരു പ്രശ്നം ഇതുവരെ പറ്റിയിട്ടില്ല. അത് അവിടെ അറ്റത്ത് ഫോറസ്റ്റ് ആണ്. ചില സമയത്തൊക്കെ അപ്പർ സൈഡ് ആനകളൊക്കെ വരാതെ കാണാം ചില സമയങ്ങളിൽ കേട്ടോ. വളരെ ചുരുക്കമൊക്കെ എന്താ പറയുക, ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം എന്ന് പറഞ്ഞ പോലെ. ഇതാണിപ്പോൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. താഴേന്നാണ് രസം. താഴെ ആൾക്കാരൊക്കെ നിൽക്കുന്ന കാണാം. നിങ്ങൾക്ക് ഒരു ഏരിയ വരെ നമുക്ക് കവർ ചെയ്ത് അവിടെ പോവാം. അടിയിൽ പോയി കഴിഞ്ഞാലാണ് കാണാൻ അതിമനോഹരമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം വെള്ളം
ചാടുന്നത്. ഇതിൻ്റെ ഡബിൾ ട്രിപ്പിൾ ഇരട്ടിയാണ് മഴക്കാലത്ത്. ഇത് ഫുള്ള് ഇതിൻ്റെ മുകളിൽ നിന്ന് ഫുള്ള് വെള്ളം ചാടും. അത് ഭയങ്കര രസമാണ് കേട്ടോ. പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ഇതിൻ്റെ വെള്ളച്ചാട്ടം. ഇവിടെ പാറയമൊക്കെ നിറച്ച് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാൻ സിൻ്റെ വെള്ളത്തിലിറങ്ങി. എന്താണെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇവിടെ അപായത്തിൻ്റെ കൊടിയുണ്ട്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കിടക്കാൻ പാടില്ല. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ മലവെള്ളം വരുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ സിൻ്റെ വെള്ളത്തിൽ ആറാടുകയാണ്. നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. നല്ല രസമുണ്ട് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടക്കാൻ. ഇവിടെ കുറേ പയ്യന്മാരൊക്കെ അതിൽ കൂടെ ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ആ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ നിന്ന് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ട് അങ്ങോട്ടൊക്കെ നടന്നു പോവാം. നല്ല രസമാണ്. അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ കാടിൻ്റെ ഉള്ളിലൊക്കെ നടന്നു പോവാം ഈ സൈഡിൽ കൂടെ. അപ്പോൾ നമ്മൾ മുകൾ ഭാഗത്തു നിന്ന് അതിൻ്റെ മുകളിലേക്ക് കയറാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന വഴി കയറാണ് ഫ്രണ്ടിലേക്ക്. ഇനി താഴോട്ട് പോകണം. താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ അടുത്തോട്ട് പോകണം. കുറേ ആൾക്കാരുണ്ടല്ലോ. അടിയൊക്കെ കൂടുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതുപോലെ വഴിക്ക് വരുന്നുണ്ട്. അവന്മാർക്ക് പേടിയൊന്നുമില്ല. ആൾക്കാരുടെ ഇടയിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് പോകണമെങ്കിൽ 5 മണി വരെ ഉള്ളൂ കേട്ടോ. 5 മണിക്ക് മുന്നേ വന്നാൽ മാത്രമേ താഴേക്ക് ഇറക്കി വിടുള്ളൂ. ഇത് കുറച്ച് കുത്തനെയുള്ള ഇറക്കാണ്. നോക്കി നടന്നില്ലെങ്കിൽ താഴെത്തും. അപ്പോൾ ഞങ്ങൾ താഴെ എത്തിയിട്ട് ഇനി ബാക്കി വീഡിയോ കേട്ടോ. ഇതെങ്ങനെയാണ് കേട്ടോ വഴി. ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകണം. കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അതെ ഞങ്ങൾ കുറച്ചുകൂടി താഴെ എത്തി. നടക്കന്നെ കുറച്ച് ദൂരം നടക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ ചുരം പോലെയാണ്. ഇങ്ങനെ വളഞ്ഞ് ഇറങ്ങണം. അപ്പോൾ താഴെ പോയതൊക്കെ മുകളിലേക്ക് നല്ല കിതച്ചിട്ടാണ് നടന്നു വരുന്നത്. എല്ലാവരും വയ്യാണ്ട വരുന്നത്. എന്താവും നമ്മുടെ സ്ഥിതി എന്നറിയില്ല. അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലോട്ട് കയറി നടന്ന് കിതച്ച് വരുന്നവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമൊക്കെ അവർ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം. നമ്മൾ പകുതി ഇറങ്ങി കേട്ടോ. താഴെ എത്താറായി. ഇതിൻ്റെ സൈഡിൽ വാട്ടർഫോൾസ് കാണാം. നിങ്ങൾക്ക് കുറച്ചേ കാണാൻ പറ്റുള്ളൂ. ലൈറ്റ് അവിടെ നിന്ന് അടിക്കുന്ന അധികം കാണാൻ പറ്റില്ല. സാരമില്ല, നമുക്ക് താഴെ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴെ എത്താറായി. ഒരു 90% കഴിഞ്ഞു. അയ്യോ, കുട്ടികളൊക്കെ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ പോകുന്നു. അപ്പോൾ ഞങ്ങൾ താഴെ എത്തി എന്ന് പറയാം. അങ്ങനെ ഫൈനലി നമ്മൾ താഴെ എത്തി. അതാ നമ്മുടെ വാട്ടർഫോൾസ്. അടുത്തെത്തിയിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. അങ്ങനെ ഫൈനലി സിൻ്റെ അതിരപ്പള്ളി ഫാൾസ് കണ്ടു. എത്ര പ്രാവശ്യം വന്നു ഇവിടേക്ക്? ഞാൻ സത്യം പറഞ്ഞാൽ പലവട്ടം വന്നിട്ട് കാണാൻ പറ്റാണ്ട് പോയിട്ടുണ്ട്. 2 വട്ടം വന്നിട്ട് മടങ്ങി പോയിട്ടുണ്ട്. പിന്നെ വരാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു പ്രാവശ്യം പ്രളയം വന്നു. വരാൻ നിൽക്കുന്ന ആ സമയത്താണ് ന്യൂസൊക്കെ വന്ന് ക്ലോസ് ആക്കി. പിന്നെ കൊറോണ ടൈമിൽ വന്നിട്ട് മടങ്ങി പോകേണ്ട വന്നു. അങ്ങനെ എത്ര എനിക്ക് ഒരു കറക്റ്റ് ഓർമ്മയില്ല. ഒരു 6-7 വട്ടെങ്കിലും വന്നിട്ട് കാണാൻ പറ്റാണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഫൈനലി സിൻ്റെ എത്തി. നമുക്ക് അടുത്തിട്ട് പോവാം. കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകണം കേട്ടോ അങ്ങോട്ടേക്ക്.
ഇതാണ് ശരിക്കും അതിരപ്പള്ളി വാട്ടർഫാൾസ്. വെള്ളം നല്ലോണം ഉണ്ടാവാറുണ്ട്. ആ സൈഡിൽ കുഴപ്പമില്ലാണ്ട് വെള്ളമുണ്ട്. ഇങ്ങനെയല്ല, ശരിക്കും ഈ ഒരു പാറ മൊത്തം കവർ ചെയ്തിട്ടാണ് അതിരപ്പള്ളി ഒഴുകാറ്. അത് ഇപ്പോൾ ഈ ഒരു ടൈമായ കാരണമാണ്. ഇപ്പോൾ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അതിരപ്പള്ളി കാണാൻ പറ്റും. ഇത് ഈ ഫുൾ പാറയിൽ കൂടെ വെള്ളം ഒഴുകുമ്പോൾ എന്ത് രസമായിരിക്കും എന്നറിയോ കാണാനായിട്ട്. ഈ മരത്തിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ വേണം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ. നല്ല രസമാട്ടോ അതിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകാനായിട്ട്. നല്ല രസമായി. കണ്ടോ വ്യൂ കണ്ടോ, എന്താ ഭംഗി. ചാഞ്ഞ് നിൽക്കുന്ന മരവും നമുക്ക് കയറി നിൽക്കുന്ന ആൾക്കാർ. തൃശ്ശൂരത്തെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് അതിരപ്പള്ളി. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വാട്ടർഫോളാണ്, കേരളത്തിലെ തന്നെ എന്ന് പറയാം. ഇതിങ്ങനെ കണ്ട പോരാ, മഴക്കാലത്ത് കാണണം. നമ്മളിങ്ങനെ പാറയുടെ ഉള്ളിൽ കൂടെ ഒക്കെ ചാടി ചാടി പോകണം. വെള്ളമുണ്ട്, തെന്നി വീഴാണ്ട്. അതാ നല്ല രസമാട്ടോ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അഡ്വഞ്ചറാണ്. ഇങ്ങനെ നടന്ന് പോയെന്ന് പറഞ്ഞു. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, പക്ഷേ ഇങ്ങനെ തെന്നി വീഴത്തൊന്നുമില്ല കേട്ടോ. ശ്രദ്ധിച്ച് നടന്നു കഴിഞ്ഞാൽ കുറേ കുഴപ്പമില്ല. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാണ്. അതിരപ്പള്ളിയിൽ നമുക്ക് അലൗഡ് ആയിട്ടുള്ളതിൻ്റെ ഏറ്റവും അടുത്താണ് നിൽക്കുന്നത്. നമ്മൾ കാണാൻ പറ്റും, ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. ഇതിനപ്പുറത്തോട്ട് നമുക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വെള്ളത്തുള്ളികൾ തെറിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഇത്ര കുറവായിട്ട് വരെ ഭയങ്കര തണുത്ത അറ്റ്മോസ്ഫിയറാണ്. വെള്ളത്തുള്ളികളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഞങ്ങൾ താഴെ എത്തിയിട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. നിങ്ങൾക്ക് കാണാൻ അധികം വലിയ പ്രശ്നമൊന്നുമില്ലാതെ കാണാൻ പറ്റും വിചാരിക്കണം. പിന്നെ ഇവിടെ ഒരു സൈഡിലുണ്ട്. ഇതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല ഞങ്ങൾ, ഇതിൻ്റെ അടുത്തോട്ട് മാത്രം വന്നത്. ഇതാ വലുത്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ആ ശീതൾ അടിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കാറ്റത്ത് നല്ല സ്പ്രേ അടിക്കുന്ന പോലെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നല്ല രസമാട്ടോ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കാൻ. അടിപൊളിയാണ്. നല്ല രസം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കാനായിട്ട്. നല്ല തണുപ്പും. സിന്ധിക്ക് ഭയങ്കര ഇഷ്ടമായി. സിന്ധിക്ക് ഇവിടുന്ന് പോകണമെന്നില്ല എന്ന് പറയണേ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അടിപൊളി ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇങ്ങനെ സൈഡിലാണ്, അങ്ങോട്ട് കിടക്കാൻ പാടില്ല. അവിടെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുണ്ട്. ഇതിവിടെ കയറിട്ട് ബ്ലോക്ക് ചെയ്ത് കാണാൻ, അല്ലെങ്കിൽ ആൾക്കാരൊക്കെ അവിടെ പോയിരുന്ന് എൻജോയ് ചെയ്തേനെ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. സൈഡിൽ കൂടെ അരുവിയൊക്കെ ഒഴുകി പോകുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്ഷീണിച്ചിരിക്കുകയാണ്. കിതച്ചിട്ട് ഒരു രക്ഷയില്ല. തിരിച്ച് കയറുമ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോലില്ല, കയറുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. റെസ്റ്റ് എടുക്കാം. Come on baby, let's go on the bullet. വേഗം വന്നാൽ ബുള്ളറ്റിൽ പോവാം. തീരുമാനമായിട്ടുണ്ട്. കയറി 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 ഒരു വഴിയായി. തിരിച്ച് കയറാൻ എളുപ്പമല്ല കേട്ടാ. തടിയുള്ളവരൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. തടിയില്ലാത്ത ഞങ്ങൾക്കും നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് എത്തി, ഗേറ്റിൻ്റെ അടുത്ത് എത്തി. കണ്ടോ ക്ലോസ് ചെയ്തേക്കുന്നുണ്ടോ? 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. പിന്നെ ഇങ്ങോട്ട് കടത്തി വിടില്ല. അപ്പോൾ ഒരു 5 മണിക്ക് ഉള്ള വന്നാൽ 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറ്റത്തില്ല അതിൻ്റെ ഉള്ളിലേക്ക്, താഴേക്ക് വിടില്ല. 5 മണിക്ക് മുന്നേ വന്നു കഴിഞ്ഞാൽ താഴേക്ക് പോവാം കേട്ടോ. അവൻ തുറന്നോളും, കടിച്ചു പൊട്ടിച്ച് തുറക്കുക അത്. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളി കയറി.
എൻട്രൻസിൻ്റെ അവിടെ എത്താറായി. ഇനി കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ വാഴച്ചാൽ പോയി നോക്കും. എന്തായാലും എന്നാലും അവിടെ വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ചാൻസ് ഇല്ല, എന്നാലും പോയി നോക്കാം എന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഓപ്പൺ ആണെങ്കിൽ കയറും, ഇല്ലെങ്കിൽ തിരിച്ചിറങ്ങും. നമ്മുടെ KSRTC ബസ് ഇവിടെ കിടക്കുന്നുണ്ട്. അതിരപ്പിള്ളി, പരിയാരം, കൊന്നക്കുഴി, വെളിയമ്പാറ ബസ്സാണ്. അപ്പോൾ അതിരപ്പിള്ളിയാണ് ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് തോന്നുന്നു, അറിഞ്ഞുകൂടാട്ടോ. നമ്മൾ അതിരപ്പിള്ളിയിൽ നിന്ന് ഇറങ്ങി വാഴച്ചാലിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. ആ വഴിയാണ് കാണുന്നത്, ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രസമുണ്ട്, നല്ല രസമുണ്ട് പോകാനായിട്ട്. അടച്ചിടണം, ഇല്ലെങ്കിൽ ഈ കുരങ്ങന്മാര് ഭയങ്കര ശല്യമാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകും, എല്ലാവർക്കും അറിയാലോ. പ്രത്യേകിച്ച് ഈ ഏരിയ എന്ന് പറയുമ്പോൾ നല്ലോണം ഉണ്ട്. വാഴച്ചാലോട്ട് പോകുന്ന വഴി അടിപൊളിയാണ്. നമുക്ക് അതിരപ്പിള്ളിയുടെ ആ ഒരു ഭംഗി കൂടി ആസ്വദിച്ച് പോവാം. ഈ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് വെള്ളം കാണാൻ പറ്റും. വഴി ഇവിടെ ഇത്തിരി കൂടി വീതി കുറഞ്ഞു. വണ്ടികളുടെ ഇപ്പോൾ ഇഷ്ടം പോലെ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ ക്ലോസ് ചെയ്തു, അപ്പോൾ റിട്ടേൺ വരുന്നതാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. വെൽക്കം ടു വാഴച്ചാൽ വാട്ടർഫോൾസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ സ്ഥലം എത്തി, ചെക്ക് പോസ്റ്റാണ്. ടിക്കറ്റ് കൗണ്ടറിൽ പോയി നോക്കാം എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ നമ്മുടെ ടൈം കഴിഞ്ഞ കാരണം നമുക്ക് പോവാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വാഴച്ചാലെത്തി, പക്ഷേ ടൈം കഴിഞ്ഞു പോയി. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. 4 മണി വരെ ഉള്ളൂ എൻട്രി. അപ്പോൾ 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കടത്തി വിടില്ല, ചെക്ക് പോസ്റ്റ് അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ചു പോവാം, എല്ലാ സ്റ്റോപ്പായി. ഇനി വേറൊരു അറിയായിരുന്നു കടത്തി വിടില്ല. എന്നാലും നമുക്ക് ഇവിടെ വരെ ഒന്ന് വന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഉള്ളിൽ കയറാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു ഏരിയ അടിപൊളിയായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വന്നതാണ്. വേറെ ഒരു ദിവസം വേറൊരു എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഇനിയും ഇറങ്ങാം. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പം ഇതാണ് ചാർപ്പ വെള്ളച്ചാട്ടം. പക്ഷെ ഇപ്പോൾ വെള്ളമില്ല. ചാർപ്പ പാലം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ആദ്യം അത്ര ഫേമസ് ഒന്നല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് വീഡിയോസിലൊക്കെ വന്ന് അത്യാവശ്യം വൈറലായി, എല്ലാവരും അറിയപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് കവർ ചെയ്ത് വെള്ളം പോവും. നല്ല മഴക്കാലത്ത് നമുക്ക് ഈ റോഡിലൂടെ നമുക്ക് പോകാൻ പറ്റില്ല. ഈ റോഡിന് മേലെ കൂടെ വെള്ളം പോവും. ഭയങ്കര റിസ്ക്കാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് അത്രയും ഫോഴ്സിലാണ് ഈ ഒരു ഇതിൻ്റെ മേലെ കൂടെ വെള്ളം വരിക. അപ്പോൾ അടിപൊളിയാണ് മഴക്കാലത്ത്. ഇപ്പോൾ നേരിയ വെള്ളമുള്ളൂ. പിന്നെ എപ്പോഴാണ് മലവെള്ളം വരാമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാട്ടോ. നല്ല അടിപൊളി സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഞങ്ങൾ എന്താ പറയുക, വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടെ ബൈക്കിലൊക്കെ ഇങ്ങനെ പോകണം, നല്ല രസമാണ്. നമ്മൾ തിരിച്ചു പോകുമ്പോഴുള്ള വഴിയാണ് വീഡിയോയിൽ കുറച്ചുകൂടി വലിച്ചു നോക്കിയിട്ട്, പക്ഷെ നല്ല ഇരുട്ടായിട്ടുള്ളൊരു ഇതാണ് കാണിച്ചത്. എന്നെ പേടിപ്പിക്കാൻ
അപ്പോൾ നമ്മൾ റിട്ടേൺ പോകുമ്പോൾ സിൽവർ സ്റ്റോമിൻ്റെ അവിടെ എത്തി. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ടൈമിങ് അറിഞ്ഞൂടാ എങ്ങനെയാന്ന്. ചായക്ക് കഴിഞ്ഞു ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാം. നടുവിൽ വെച്ച് ചായ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളൊരു തട്ടുകടയിൽ വന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. ബൈക്കിൽ അതിരപ്പള്ളി റൂട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാർക്കും ആ വഴി വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം, നല്ല രസമാണ്. ബോട്ടിംഗ് പുള്ളിയും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. ബൈ.